ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേ. നഷ്ടപ്രായേഷ ഭദ്രേഷോ നിത്യം ഭാഗവത സേവയാ ഭഗവതുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാധാമദായ നഗരഗ്രാമതാരിണെ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സരസ്വതീ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ സുജാത ഗോവിന്ദ മന്ദിർ ഇസ്ലാം ബാംഗ്ലൂരിന്റെ ഭക്തി സദാചാർ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിവിടെ മന്ത്രങ്ങളുടെ പ്രാധാന്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നാമം ജപിക്കുമ്പോൾ പ്രണാമ മന്ത്രങ്ങൾ നമ്മൾ ചൊല്ലേണ്ടതുണ്ട് അല്ലെ. മഹാമന്ത്രത്തിനോടൊപ്പം നമ്മൾ എന്ത് ചെയ്യണം? മറ്റ് പ്രണാമ മന്ത്രങ്ങൾ ചൊല്ലേണ്ടതുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം ഏതാണ്? നമ്മുടെ ആചാര്യന്റെ പരംഗുരുവായിട്ടുള്ള ശ്രീല പ്രഭുപാദരുടെ പ്രണാമ മന്ത്രം ചൊല്ലണം. അതേപോലെ തന്നെ ദീക്ഷ എടുത്തിട്ടുള്ളവരാണെങ്കിൽ അവരുടെ ഏതാണ്? ദീക്ഷാഗുരുവിന്റെ പ്രണാമ മന്ത്രം ചൊല്ലണം. പിന്നെ ഏത് പ്രണാമ മന്ത്രമാണ്? പഞ്ചതത്വ മന്ത്രം. അതും കൂടെ, അതാണ് അടുത്ത് പ്രധാനമായിട്ട് ചൊല്ലേണ്ടത്. അപ്പൊ നാമജപം നടത്തുമ്പോൾ നമുക്ക് എന്തെങ്കിലും നാമ അപരാധങ്ങൾ ഉണ്ടെങ്കിൽ, 10 നാമ അപരാധം നമ്മൾ പഠിച്ചായിരുന്നു അല്ലെ. ആർക്ക് പറയാൻ പറ്റും 10 നാമ അപരാധങ്ങൾ? ആർക്കറിയാം? ഹരേ കൃഷ്ണ. 10 നാമ അപരാധങ്ങൾ. നമ്മൾ നാമം ചൊല്ലുമ്പോൾ നമ്മൾ നടത്തുന്ന തെറ്റുകളാണ് നാമാപരാധം എന്ന് പറയുന്നത്. അപ്പൊ ആർക്കെങ്കിലും അറിയാമോ ഹരേ കൃഷ്ണ പറയാനായിട്ട്? അത് നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചതാണ്. ഒന്നേതാണ്? തിരുനാമം പ്രചരിപ്പിക്കുന്നതിന് തങ്ങളുടെ ജീവിതം തന്നെ ഒഴിഞ്ഞു വച്ചിരിക്കുന്ന ഭക്തന്മാരെ നിന്ദിക്കുക. ദേവന്മാരായ ശിവൻ, ബ്രഹ്മാവ് ഇവരെ ഭഗവാൻ വിഷ്ണുവിന്റെ തിരുനാമത്തോട് തുല്യമായോ സ്വതന്ത്രമായോ ചിന്തിക്കുക. കാരണം എന്താണ്? ഗുണാവതാരങ്ങളാണ് ശിവ, ബ്രഹ്മ, പിന്നെ വിഷ്ണു, മഹേശ്വര അല്ലെ. അപ്പൊ അത് 3 പേരും തുല്യരല്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഗുണാവതാരങ്ങളാണ്. ഓരോ ഗുണങ്ങൾ എന്ന് പറയുന്നത് അതാണ്. വിഷ്ണുവിന്റെ ഗുണം എന്ന് പറയുന്നത് സത്വ ഗുണമാണ്, ബ്രഹ്മാവിന് രജോ ഗുണം, ശിവൻ തമോ ഗുണം. ഈ ഗുണം അവർക്കുണ്ടെന്നല്ല, ഈ ഗുണങ്ങളുടെ അധിപന്മാരായിട്ടാണ് ഈ 3 പേരും അറിയപ്പെടുന്നത്. ഓരോ ഗുണത്തിന്റെ അധിപൻ. അപ്പൊ ശിവൻ തമോ ഗുണത്തിന്റെ അധിപൻ, ബ്രഹ്മാവ് രജോ ഗുണത്തിന്റെ അധിപൻ, വിഷ്ണു എന്താണ്? സത്വഗുണത്തിന്റെ അധിപനാണ്. മഹാവിഷ്ണു തന്നെയാണ്. മഹാവിഷ്ണുവിന്റെ അവതാരമായിട്ടാണ് ഏത് വരുന്നത്? ഈ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാർ വരുന്നത്. അപ്പൊ അതില് ഇപ്പൊ വിഷ്ണു എന്ന് പറയുന്ന ഏതായിട്ട് വരുന്നു? സത്വ ഗുണത്തിന്റെ അധിപനായിട്ടാണ് വരുന്നത്.
അപ്പൊ അതില് മഹാവിഷ്ണുവിന്റെ അവതാരം ആയതുകൊണ്ട് തന്നെ വിഷ്ണുവിനാണ് പ്രാധാന്യമുള്ളത്. അപ്പോ വിഷ്ണുവിന്റെ നാമത്തിന് തുല്യമായിട്ട് ദേവന്മാരായ ശിവൻ, ബ്രഹ്മാവ് ഇവരുടെ നാമങ്ങൾ കരുതരുത്. അതേപോലെ തന്നെ അവരെ സ്വതന്ത്രമായിട്ട് ചിന്തിക്കരുത്. കാരണം എന്താണ്? മഹാവിഷ്ണുവിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണ് ശിവനും ബ്രഹ്മാവും എന്നതുകൊണ്ട് മഹാവിഷ്ണുവിന് തുല്യമായിട്ട് ശിവനെയും ബ്രഹ്മാവിനെയും കരുതാൻ പാടില്ല. സ്വതന്ത്രമായിട്ടും കരുതാൻ പാടില്ല. കാരണം എന്താണ്? മഹാവിഷ്ണുവിന്റെ കീഴിൽ വരുന്നതാണ് സബോർഡിനേറ്റ്സ് എന്ന് നമുക്ക് പറയാം. മഹാവിഷ്ണുവിന്റെ താഴെ വരുന്നതാണ് ഈ ദേവന്മാരെന്ന് പറയുന്നത്, അല്ലെ? അപ്പൊ ഈ ദേവന്മാർക്ക് അധികാരം കൊടുത്തിരിക്കുന്നത് മഹാവിഷ്ണുവാണ്. അതുകൊണ്ട് ശിവൻ, ബ്രഹ്മാവ് എന്നീ ദേവന്മാർ വിഷ്ണുവിന്റെ തിരുനാമത്തോട് തുല്യമായോ സ്വതന്ത്രമായോ ഇവരുടെ നാമം ചിന്തിക്കാനായിട്ട് പാടില്ല. അതൊരു അപരാധമായിട്ട് മാറുന്നു. പിന്നെ ആധ്യാത്മിക ഗുരു എന്ന് പറയുന്നത് എന്താണെന്ന് നമ്മൾ പഠിച്ചത് ഭഗവാന്റെ തന്നെ പ്രതിനിധിയാണ്, അല്ലെ? അപ്പൊ ഭഗവാന്റെ തത്വങ്ങള് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്, ഭക്തർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഭഗവാൻ ചിലപ്പോൾ സ്വയം അവതരിക്കും, അല്ലെങ്കിൽ ഇതേപോലെയുള്ള പ്രതിനിധികളെ അയക്കും. ആ പ്രതിനിധിയാണ് ആധ്യാത്മിക ഗുരു എന്ന് പറയുന്നത്. അപ്പം ഗുരുവിന്റെ കൽപ്പനകളെ ഓർഡേഴ്സിനൊന്നും നമ്മൾ എന്ത് ചെയ്യരുത്, നിന്ദിക്കരുത്, അതൊന്നും പാലിക്കാതിരിക്കരുത്. അതാണ് ഉല്ലംഘിക്കുക എന്ന് പറയുന്നത്. നമ്മൾ പാലിക്കുക തന്നെ വേണം. അത് കഴിഞ്ഞിട്ട് എന്താ പറയുന്ന, വൈദിക സാഹിത്യങ്ങളെയോ അതുമായി ബന്ധപ്പെട്ട് വരുന്ന മറ്റു സാഹിത്യങ്ങളെയോ നിന്ദിക്കുക. വൈദിക സാഹിത്യം എന്ന് പറയുന്നത് വേദങ്ങൾ, ഉപനിഷത്തുകൾ, പിന്നെ അതൊക്കെയെല്ലാം ശ്രുതിയിൽ പെടുന്നതാണ്. പിന്നെ സ്മൃതിയിൽ പെടുന്നതാണ് ഏതൊക്കെയാണ്? മഹാഭാരതം, ഭാഗവതം, അല്ലെ? ഭഗവത്ഗീത, രാമായണം, അങ്ങനെ വരുന്ന എല്ലാ കൃതികളും ഏതിൽ വരുന്ന? സ്മൃതി, എഴുതപ്പെട്ടതാണ്. മറ്റത് വാമൊഴിയായിട്ട് ഭഗവാനിൽ നിന്ന് പകർന്നു കിട്ടിയതാണ്. ഭഗവാൻ, പിന്നെ ബ്രഹ്മാവ്, പിന്നെ നാരദ മഹർഷി, പിന്നെ വ്യാസ മഹർഷി, അങ്ങനെ വരുന്നതാണ് വേദസാഹിത്യങ്ങൾ എന്ന് പറയുന്നത്. ഇപ്പൊ ഈ വേദസാഹിത്യങ്ങള്, വേദങ്ങള്, ഉപനിഷത്തുക്കള്, പിന്നെ വരുന്ന സ്മൃതികളായ പുരാണങ്ങൾ, ഇതിഹാസങ്ങൾ, അവയൊന്നും എന്ത് ചെയ്യാൻ പാടില്ല? നിന്ദിക്കാനായിട്ട് പാടില്ല. ഇതൊന്നും ശരിയുള്ളതല്ല, ഇതൊക്കെ പിന്നീട് ആരോ എഴുതിയതാണ് എന്നൊക്കെ പറഞ്ഞ് തള്ളിക്കളയുന്ന അല്ലെങ്കിൽ അപമാനിക്കുന്ന ഒരു കൂട്ടർ കാണും. ഭഗവാനിൽ വിശ്വാസമില്ലാത്തവർ, നിരീശ്വരവാദികളൊക്കെ. അപ്പൊ അങ്ങനെ നമ്മൾ ചെയ്യാൻ പാടില്ല, ഭക്തർ അത് ചെയ്യാൻ പാടില്ല എന്നാണ്. പിന്നെ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ മഹത്വത്തെ സാങ്കല്പികമാണെന്ന് കരുതുക. അതും ഇതേപോലെ തന്നെ മഹാമന്ത്രം ഇതൊക്കെ പിന്നീട് വന്നതാണ്. ഇതൊന്നും വേദസാഹിത്യത്തിൽ ഇതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഇതൊക്കെ ചൈതന്യ മഹാപ്രഭു അല്ലെങ്കിൽ പിന്നീട് ഉപനിഷത്തുക്കളിലൊക്കെ വന്നതാണ് എന്നൊക്കെ പറയുന്നവര് കാണാം. അപ്പൊ അതിനൊന്നും ഇത്രയും മാഹാത്മ്യമില്ല എന്നൊക്കെ പറയുന്ന നിരീശ്വരവാദികൾ ഉണ്ടാവും. അതിലൊന്നും നമ്മൾ എന്ത് ചെയ്യുക? വിശ്വസിക്കരുത് എന്നാണ്. ഭഗവാന്റെ തിരുനാമം ഭൗതിക രീതിയിൽ ദുർവ്യാഖ്യാനം ചെയ്യാം. എന്നുവെച്ചാൽ ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതിനെ ഉപയോഗിക്കുന്നവര് കാണും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നാമം ജപിക്കുന്നവരെ ഒക്കെ കാണും. അപ്പൊ അത് പാടില്ല. അപ്പൊ ഭക്തിയോടുകൂടി വേണം നമ്മൾ നാമം ജപിക്കാൻ എന്നാണ്. എന്തെങ്കിലും നേട്ടത്തിന് വേണ്ടിയിട്ട് ഭഗവാന്റെ നാമം ഉപയോഗിക്കാൻ പാടില്ല, ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട്. പിന്നെ ഭഗവാന്റെ തിരുനാമത്തിന്റെ ബലത്തിൽ പാപകർമ്മങ്ങൾ ചെയ്യുക. അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ക്രിസ്ത്യാനികളൊക്കെ കുമ്പസരിക്കുന്നത് പോലെ എന്ത് ചെയ്യുക? ഭഗവാന്റെ നാമത്തിന് വളരെ ശക്തിയുണ്ട്. നമ്മൾ ചെയ്ത പാപങ്ങളെല്ലാം നാമം സങ്കീർത്തനം നടത്തുമ്പോൾ, മഹാമന്ത്രം ജപിക്കുമ്പോൾ അതെല്ലാം ഇല്ലാതെ പോകും എന്ന് നമ്മൾ പറയുമ്പോൾ എന്താണ്? എന്നാൽ ശരി, ഞാൻ ചെയ്യുന്ന പാപം എല്ലാം എന്ത് ചെയ്യും? നാമം ജപിച്ചാൽ പോകുക. അതുകൊണ്ട് നാമം ജപിക്കുക, പിന്നെയും പാപങ്ങൾ ചെയ്യുക, പിന്നെയും നാമം ജപിക്കുക. അങ്ങനെ ഒരു രീതി വരുത്തുന്നത് ശരിയല്ല. അപ്പൊ തിരുനാമം ഉരുവിടുമ്പോൾ പാപമോചനം ഉണ്ടാകും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പാപകർമ്മങ്ങൾ അതിന്റെ ബലത്തില് ചെയ്യാൻ പാടില്ല എന്നാണ്. അപ്പൊ അറിയാതെ പാപങ്ങൾ വന്നാല് അത് നമുക്ക് പരിഹരിക്കപ്പെടും, അല്ലെ?
അല്ലാതെ അറിഞ്ഞുകൊണ്ട് പാപം ചെയ്യുകയും നാമം ജപിക്കുകയും പിന്നെയും പാപം ചെയ്യുകയും ചെയ്യുന്നത് ശരിയല്ല. അത് അപരാധമായിട്ട് വരും. വേദസാഹിത്യത്തിലെ കർമ്മകാണ്ഡങ്ങളിൽ വിവരിച്ചിട്ടുള്ള ഒരു മംഗളകരമായ ധാർമ്മിക കർമ്മമാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്ന് കരുതുന്നത്. ഇപ്പൊ വേദസാഹിത്യങ്ങളിൽ മഹാമന്ത്രത്തിന്റെ പ്രാധാന്യം പറഞ്ഞിട്ടുണ്ട്. കർമ്മകാണ്ഡം എന്ന് പറയുന്ന ഫലേച്ഛ കർമ്മങ്ങളാണ്. കർമ്മകാണ്ഡത്തിൽ പറയുന്നത് ഫലങ്ങൾ ഇച്ഛിച്ചുകൊണ്ടുള്ള കർമ്മങ്ങളാണ് കർമ്മകാണ്ഡത്തിൽ പറയുന്നത്. അപ്പൊ അത് മഹാമന്ത്രം ജപിച്ചാല് നമുക്ക് എന്താണ് ഫലങ്ങൾ കിട്ടാം, നമ്മൾ ഇച്ഛിക്കുന്ന ഫലങ്ങൾ കിട്ടാം എന്ന് വിചാരിച്ച് എന്താണ് ആ തരത്തിൽ മഹാമന്ത്രത്തിന് ദുർവിനിയോഗം ചെയ്യുന്നവര് ഉണ്ടാകും. അങ്ങനെ പാടില്ല. അപ്പൊ ഇത് വേദസാഹിത്യത്തിലെ കർമ്മകാണ്ഡത്തിൽ വിവരിച്ചിട്ടുള്ള ഒരു മംഗളകരമായ ധാർമ്മിക കർമ്മം എന്ന നിലയ്ക്കല്ല നമ്മൾ മഹാമന്ത്രം ചൊല്ലേണ്ടത്. നമ്മൾ ശരിയായിട്ടുള്ള ഭക്തിയിലാണ് മഹാമന്ത്രം ജപിക്കേണ്ടത്. അല്ല കർമ്മകാണ്ഡത്തിൽ പറഞ്ഞിട്ടുണ്ട് നമ്മൾ ഇച്ഛിക്കുന്നതെല്ലാം നടക്കും എന്നതുകൊണ്ട് അത് മഹാമന്ത്രം ജപിക്കരുത് എന്നാണ്. ഭഗവാന്റെ തിരുനാമ മഹിമകളെ കുറിച്ച് ഒരു അവിശ്വാസിയായ വ്യക്തിയെ ഉപദേശിക്കരുത്. അപ്പോൾ ഇതാണ് ഒരു നിരീശ്വരവാദിയോട് നമ്മൾ തർക്കിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ളവരടുത്ത് നമ്മൾ ഇത് ഉപദേശിക്കാൻ പോകത്തില്ല. കാരണം എന്താണ്, അവർ അതിന്റെ മാഹാത്മ്യം മനസ്സിലാക്കത്തില്ല. അപ്പൊ മാഹാത്മ്യം മനസ്സിലാക്കാത്തവരോട് ഇത് നമ്മൾ ഉപദേശിക്കുന്നത് നമ്മൾ മഹാമന്ത്രത്തിനെ തന്നെ ഏതാണ് അനാദരിക്കുന്നതാകും. അതേപോലെ തന്നെ നമ്മുടെ സമയം വേസ്റ്റ് ആയിട്ടും പാഴാക്കി കളയുന്നതുമാകും. അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഭക്തിയിലുള്ളവരോടാണ് ഈ കാര്യങ്ങളെല്ലാം, നമ്മൾ ഭഗവാനെ വിശ്വസിക്കുന്നവരോടാണ് ഇത് പറയേണ്ടത്. ദിവ്യനാമ മാഹാത്മ്യങ്ങൾ മനസ്സിലാക്കിയിട്ടും പൂർണ്ണ വിശ്വാസമില്ലാതെ വീണ്ടും ഭൗതിക ആസക്തി പുലർത്തുന്നതും അശ്രദ്ധമായി നാമം ജപിക്കുന്നതും അപരാധമാണ്. അപ്പൊ മഹാമന്ത്രത്തിന്റെ ഏതാണ് വലിയ ശക്തിയാണ്. നമുക്ക് മരണസമയത്ത് പോലും മഹാമന്ത്രം നമുക്ക് ഉരുവിടാൻ പറ്റിയാല് എന്താണ് നമുക്ക് ഭഗവത്ധാമത്തിലെത്താം എന്നൊക്കെയാണ് നമ്മൾ മഹാമന്ത്രത്തിന്റെ മാഹാത്മ്യത്തെ കുറിച്ച് മനസ്സിലാക്കിയിട്ടിരിക്കുന്നത് അല്ലെ. അപ്പൊ ഈ ലൗകിക ജീവിതത്തിൽ നിന്ന് നമുക്ക് മോചനം കിട്ടാനായിട്ട് ഭൗതികതയിൽ നിന്നുള്ള ഒരു മോചനം, എന്നേക്കുമായിട്ടുള്ള ഒരു മോചനം ഈ നാമജപം കൊണ്ട് നമുക്ക് ലഭിക്കാം എന്നാണ് മഹാമന്ത്രത്തിന്റെ പ്രാധാന്യം മഹത്വത്തിൽ പറയുന്നത് അല്ലെ. അപ്പൊ അത് മനസ്സിലാക്കിയിട്ടും പൂർണ്ണ വിശ്വാസമില്ലാതെ വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം, ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾക്ക് കൂടുതൽ താല്പര്യം ആഗ്രഹങ്ങൾ ഉണ്ടാക്കുന്നു. അപ്പൊ നാമം ജപിക്കുകയും ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം ഉണ്ടാകുകയും അതിൽ മുഴുകുകയും ചെയ്യുന്നത് മഹാമന്ത്രം. അപ്പൊ എന്താണ് മഹാമന്ത്രം അശ്രദ്ധമായിട്ട് നമ്മൾ ജപിക്കാൻ ഇടയാക്കും. അപ്പൊ ഭൗതികതയിൽ നമ്മൾ മുഴുകിയിട്ട് നാമം ജപിക്കുമ്പം നാമത്തിൽ ശ്രദ്ധിച്ച് നാമം ജപിക്കാനായിട്ട്, അതിൽ മുഴുകി നാമം ജപിക്കാനായിട്ട് നമുക്ക് സാധിക്കാതെ വരും എന്നാണ്. അപ്പൊ നമ്മൾ ഇതിലെ പഠിച്ചു എന്താണ് വളരെ ശ്രദ്ധയോടെ വ്യക്തമായിട്ട് ഉറക്കെ അല്ലെ പറയുന്ന നാമ വാക്കുകളെല്ലാം നമ്മൾ കേൾക്കണം, മറ്റുള്ളവർക്കും കേൾക്കാനായിട്ട് പറ്റണം, എല്ലാ ജീവജാലങ്ങൾക്കും എന്നെല്ലാം നമ്മൾ മനസ്സിലാക്കി. അപ്പൊ നമുക്ക് ഇവിടുന്ന് എന്നേക്കുമായിട്ട് മോചനം നൽകുന്നതാണ് എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മൾ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഒഴിവാക്കുന്നില്ല. അതേപോലെ ശ്രദ്ധയില്ലാതെ നാമം ജപിക്കുന്നു, അത് അപരാധമാണ് എന്നാണ്. അപ്പൊ എന്താണ് പറയുന്നത്, ഒരു ഭക്തൻ വൈഷ്ണവൻ, നാമം ജപിക്കുന്ന ആളിനാണ് വൈഷ്ണവൻ എന്ന് പറയുന്നത് അല്ല. അപ്പൊ തൻ്റെ കൃഷ്ണപ്രേമമാകുന്ന ആധ്യാത്മിക ലക്ഷ്യത്തെ പ്രാപിക്കുന്നതിന് ഇപ്പൊ നമ്മൾ 9 സ്റ്റേജസ് പഠിച്ചിട്ടുണ്ട്, ഘട്ടങ്ങളുണ്ട് ഭഗവാനെ പ്രാപിക്കാനായിട്ട്. ശ്രദ്ധ, പിന്നെ ഏതാണ് സദസംഗ, ഭജനക്രിയ, പിന്നെ ഏതാണ് അനർത്ഥ നിവർത്തി, നിഷ്ഠ അല്ലെ, രുചി, ആസക്തി, പിന്നെ ഏതാണ് ഭാവം, പ്രേമം അല്ലെ. അപ്പൊ അവസാന ഘട്ടമാണ് ഭഗവാനോട് നമുക്ക് അകമഴിഞ്ഞ് പ്രേമം വരുന്നത്. എന്ന് വെച്ചാല് ഭഗവാനെ പിരിഞ്ഞിരിക്കാൻ പറ്റാത്ത ഒരവസ്ഥ, അവരവരുടെ മക്കളെ പിരിഞ്ഞിരിക്കാൻ സാധിക്കാത്ത പോലെ മക്കള് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോ നമുക്ക് എന്താണ് തോന്നുന്ന അതേ ഒരു വിഷമം. അല്ലെങ്കിൽ പശുക്കുട്ടികളെ കണ്ടാലറിയാം പശുവിന് കുട്ടികളോടുള്ള സ്നേഹം അല്ലെ, നക്കി തുടയ്ക്കുന്ന കാണാം അല്ലെ. അപ്പൊ അതേപോലുള്ള ഒരു സ്നേഹം, അത് ഓടിപ്പോകുമ്പോ ഇത് ഈ പശു എന്താണ് അതിനെ തന്നെ നോക്കി നിൽക്കും, അല്ലാതെ എങ്ങോട്ട് പോകുന്നു എന്നുള്ള. അപ്പൊ അതേപോലുള്ള ഒരു പ്രേമമാണ് അവസാന ഘട്ടത്തില്
ഭക്തന് കൃഷ്ണനോട് തോന്നുന്നത്. അപ്പൊ പിരിഞ്ഞിരിക്കാൻ വയ്യാത്ത അത്ര ഇഷ്ടം തോന്നും. ആ ഇഷ്ടം അങ്ങനത്തെ അതാണ് ഒരു വൈഷ്ണവൻ തന്റെ കൃഷ്ണ പ്രേമമാകുന്ന ആധ്യാത്മിക ലക്ഷ്യം. അതാണ് നമ്മുടെ പരമ ലക്ഷ്യമായിട്ട്. കൃഷ്ണ പ്രേമത്തിലെത്തി നമ്മൾ എന്ത് ചെയ്യുന്നു? ധാമത്തിൽ എത്തുന്നു എന്നുള്ളതാണ്. അപ്പൊ കൃഷ്ണ പ്രേമം അത്രയ്ക്കാകുമ്പോഴാണ് ഭഗവാൻ നമ്മളെ കൂടെ കൂട്ടുന്നത്, അല്ലെ? അപ്പൊ അങ്ങനെ ലക്ഷ്യം പ്രാപിക്കുന്നതിന് നമ്മൾ എന്തോ ചെയ്യണം? ഈ 10 അപരാധം ഇല്ലാതെ നമ്മൾ നാമം ജപിക്കണമെന്നാണ് പറയുന്നത്. അപ്പൊ എങ്കിലും നമുക്ക് ഈ കൃഷ്ണ പ്രേമം ലഭിക്കാനായിട്ട് സാധിക്കൂ. ഇപ്പൊ ഈ നാമ അപരാധങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതുകൊണ്ടാണ് വീണ്ടും ഞാൻ ഇന്ന് എടുത്തത്. അപ്പൊ എല്ലാവരും അതൊന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഇത് ഗുരുപ്രണാമ മന്ത്രം ഏതാണ്? ഗുരുപ്രണാമ മന്ത്രം ഏതാണ്? നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ എന്ന് തുടങ്ങുന്ന പ്രണാമ മന്ത്രം ജപിച്ചിട്ട് പിന്നെ ഏതാണ്? ഗുരുവിന്റെ പ്രണാമ മന്ത്രം എന്ന് പറയുന്നത് ഏതാണ്? ദീക്ഷാ ഗുരുവിന്റെയാണ്, അല്ലെ? നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതി ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിതാകൃതപ്രദായിനെ ഗൗരകഥാധാമതായ നഗരഗ്രാമ താരിണ, അല്ലെ? അപ്പൊ അത് രണ്ടും ചൊല്ലിയിട്ടാണ് ദീക്ഷ എടുത്തവർ അതും കൂടെ ചൊല്ലണം. എന്നിട്ടാണ് എന്ത് ചെയ്യേണ്ടത്? കൃഷ്ണ മഹാമന്ത്രം ജപിക്കേണ്ടത്. അപ്പൊ അത് ജപിക്കുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യുന്നു? പഞ്ചതത്വ മന്ത്രം ജപിക്കുന്നു. നമ്മൾ 5 ആചാര്യന്മാരുണ്ട്, അല്ലെ? ആരാണ്? അതാണ് പഞ്ചതത്വം എന്ന് പറയുന്നത്. ഭഗവാൻ തന്നെ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിക്കുന്നു. പിന്നെ ആര് വരുന്നു? നിത്യാനന്ദ. ആരാണ് നിത്യാനന്ദ പ്രഭു? ആരാണ്? ഹരേ കൃഷ്ണ. നിത്യാനന്ദ പ്രഭു ആരാണ്? ബലരാമനല്ലേ മാതാജി? അതെ, ബലരാമൻ. പിന്നെ ശ്രീ അദ്വൈതാചാര്യൻ. ആരൊക്കെയാണ്? കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാന്ന് തോന്നുന്നു. വിഷ്ണുവും ശിവനും ഒന്ന് ചേർന്ന് വരുന്നതാണ് അദ്വൈതാചാര്യൻ. വിഷ്ണുവും ചേർന്നുള്ള ഭാവം. അതെ അതെ. അത് കഴിഞ്ഞിട്ട് ആരാണ്? ഗദാധര പണ്ഡിറ്റ്. ആരാണ് ഗദാധര പണ്ഡിറ്റ്? ആരാണ്? ശ്രീ രാധാറാണി തന്നെയാണ് ഗദാധര പണ്ഡിറ്റായിട്ട് ജന്മമെടുക്കുന്നത്. പിന്നെ ശ്രീവാസ എന്ന് പറയുന്നത് ആരാണ്? നാരദ മഹർഷി, അല്ലേ? അപ്പൊ ഇത് ഇത്രയാണ് പഞ്ചതത്വം എന്ന് പറയുന്ന 5 പേരടങ്ങുന്നതാണ്. അപ്പൊ ഇത് ഭഗവാൻ വന്നപ്പോ ആരൊക്കെ കൂടെ വന്ന? ബലഭദ്രരാമനും വന്നു, അതേപോലെ തന്നെ രാധാറാണിയും വന്നു, ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തനായിട്ടുള്ള നാരദ മഹർഷിയും വന്നു. പിന്നെ ഭക്തനാണ് ശിവൻ, അല്ലെ? ശിവൻ എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഭക്തനാണ്. പിന്നെ ഭഗവാൻ തന്നെ ഏതാണ്? ത്രിമൂർത്തികളിലൊരായിട്ട് വിഷ്ണു ആയിട്ട് വരുന്നുണ്ട്, അല്ലെ? അപ്പൊ വിഷ്ണു ശിവനും കൂടെ ഒന്ന് ചേർന്നതാണ് അദ്വൈതം എന്ന് പറയുന്നത്. പിന്നെ ധാരാളം ഗൗഡീയ ഏതാണ് സമ്പ്രദായത്തിലെ ഭക്തർ, ആദി ഗൗര ഭക്തവൃന്ദ എന്നാണ്, തുടങ്ങിയ എന്നാണ്. അപ്പൊ ഗൗരഭക്തവൃന്ദ എന്ന് വെച്ചാൽ ഗൗരാംഗത്തിൽ നിന്നാണ് ഇത് തുടങ്ങുന്നത്, അല്ലെ? ചൈതന്യ മഹാപ്രഭുവിൽ നിന്നാണ് ഇത് വരുന്നത്. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിന്റെ കൂടെയുള്ള ഏതാണ് മറ്റ് ഭക്തന്മാർ, അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരും ആയിട്ടുള്ള മറ്റു ഭക്തരുടെ കൂട്ടം, അല്ലെ? അപ്പൊ ഇവർക്കെല്ലാം നമ്മൾ പ്രണാമ മന്ത്രം അർപ്പിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. മഹാപ്രഭു, അദ്ദേഹത്തിന്റെ പൂർണ്ണ വിസ്താരമായ ശ്രീ നിത്യാനന്ദ പ്രഭു, അവതാരമായ ശ്രീ അദ്വൈത പ്രഭു, ആന്തരിക ശക്തിയായ ഗദാധർ പ്രഭു, തടസ്ഥ ശക്തിയായ ശ്രീവാസ് പ്രഭു. അപ്പൊ ഇത് ആരൊക്കെയെന്നാണ് ഞാൻ പറഞ്ഞു തന്നത്. രാധാറാണി, പിന്നെ ഏതാണ് ശ്രീവാസ് പ്രഭു എന്ന് പറയുന്നത് നാരദ മഹർഷി, അല്ലെ? തടസ്ഥ ശക്തി, ആന്തരിക ശക്തി രാധാറാണി, ഗദാധർ പ്രഭു, അദ്വൈത പ്രഭു എന്ന് പറയുന്നത് വിഷ്ണുവും മഹേശ്വരനും, അല്ലെ? നിത്യാനന്ദ പ്രഭു, ബലരാമ ഭഗവാന്, പിന്നെ ഭഗവാന്റെ പൂർണ്ണ വിസ്തീർണമായ ആരാണ്? ചൈതന്യ മഹാപ്രഭു. അപ്പൊ ഈ 5 പേർക്ക് നമ്മൾ പ്രണാമം അർപ്പിക്കണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ശരിക്കും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കേണ്ടത്, അല്ലെ? അപ്പൊ അങ്ങനെയാണ് നമ്മൾ സ്ഥിരമായിട്ട് ജപിക്കുന്നത്. പിന്നെ ഇവിടെ എന്താണ്? ശ്രീവാസ് പ്രഭു എന്നിവരോടുകൂടി അനുഗമിക്കുന്നു എന്ന് വെച്ചാൽ എല്ലാവരുടെ ഒപ്പമാണ് ചൈതന്യ മഹാപ്രഭുവായിട്ട് ഭഗവാൻ കൃഷ്ണൻ ഇവിടെ അവതാരമെടുത്തത്.
അദ്ദേഹം നമ്മുടെ മധ്യത്തിൽ പരമദിവ്യോത്തമ പുരുഷനായിട്ട് വസിക്കുന്നു. അപ്പൊ എന്താണ് ഭഗവാൻ തന്നെ ആരായിട്ട് അവതാരമെടുത്ത് ചൈതന്യ മഹാപ്രഭു ആയിട്ട് നമ്മുടെ കൂട്ടത്തിൽ വസിക്കുകയാണ്. ദിവ്യോത്തമ പുരുഷനായിട്ട്, ഉത്തമ പുരുഷനായിട്ട്, മാതൃകാ പുരുഷനായിട്ട് ശ്രീ ചൈതന്യ മഹാപ്രഭു എപ്പോഴും ഈ തത്വങ്ങളാൽ അനുഗമിക്കപ്പെടുന്നു എന്ന് ഒരാൾ അറിഞ്ഞിരിക്കണം. അപ്പൊ മറ്റു തത്വങ്ങൾ എന്ന് പറഞ്ഞാൽ 4 പേര്. ഭഗവാൻ ഒരു തത്വം അല്ലെ, ഭഗവാന്റെ കൂടെ വേറെ 4 തത്വങ്ങൾ, 4 പേരുണ്ട് അല്ലെ. 4 തത്വങ്ങൾ എന്നാണ് പറഞ്ഞത്. അവരെല്ലാം ഏതാണ്? അവതാരങ്ങളായിട്ട് വന്നിരിക്കുന്നതാണ് അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പഞ്ചതത്വം, 5 തത്വങ്ങൾ എന്ന് പറയുന്നത്. അതിനാൽ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ എന്ന് പറയുമ്പോൾ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനോടുള്ള നമ്മുടെ പ്രണാമങ്ങൾ പൂർണ്ണമാകുന്നു. അപ്പൊ ചൈതന്യ മഹാപ്രഭു ഒറ്റയ്ക്കല്ല, 5 പേരായിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ നമ്മൾ ബാക്കി 4 പേരെയും കൂടെ എന്ത് ചെയ്യണം? പ്രണാമ മന്ത്രത്തിൽ ഉൾപ്പെടുത്തണം. എങ്കിലേ മഹാപ്രഭുവിനുള്ള പ്രണാമമായിട്ട് അത് പൂർണ്ണമായിട്ട് മാറുന്നുള്ളൂ. അല്ലാതെ ചൈതന്യ മഹാപ്രഭുവിനെ ഒറ്റയ്ക്കല്ല എന്നാണ്. അപ്പൊ കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിന്റെ പ്രചാരകർ എന്ന നിലയിൽ നമ്മൾ ആദ്യം പഞ്ചതത്വ മന്ത്രം ചൊല്ലിക്കൊണ്ട് ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ പ്രണമിക്കുന്നു. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിനുള്ള പ്രണാമം ആരും കൂടെ ചേർന്നിട്ടാണ് ബാക്കി 4 മഹാതത്വങ്ങളും കൂടെ ചേർന്ന്, അങ്ങനെ 5 തത്വങ്ങളാണ് പഞ്ചതത്വം. അപ്പോഴേ ചൈതന്യ മഹാപ്രഭുവിനുള്ള പ്രണാമ മന്ത്രം പൂർണ്ണമാകത്തുള്ളൂ. അത് കഴിഞ്ഞാണ് നമ്മൾ ശരിക്കുള്ള മഹാമന്ത്രം ചൊല്ലുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. നമുക്കറിയാം 16 വാക്കുകളാണ് ഇതിലുള്ളത്. ഓരോ വാക്കിലും 2 അക്ഷരം ഉണ്ട് അല്ലെ. അപ്പൊ 2 അക്ഷരം എന്ന് പറയുമ്പോൾ മൊത്തത്തിൽ 32 അക്ഷരങ്ങളുണ്ട്. അതിൽ കൃഷ്ണ എന്നുള്ള വാക്ക് 4 പ്രാവശ്യം വരുന്നു. പിന്നെ ഏതാണ്? രാമ എന്നുള്ള വാക്കും 4 പ്രാവശ്യം വരുന്നു. ഹരേ എന്നുള്ള വാക്ക് 8 പ്രാവശ്യം വരുന്നു. ഹരേ എന്ന് പറയുമ്പോൾ അവിടെ രാധാറാണിയാണ് അത് ഏതാണ് സ്മരിക്കുന്നത്. രാമ എന്ന് പറയുമ്പോൾ നമ്മൾ ബലരാമനെയാണ് നമ്മൾ സ്മരിക്കുന്നത്. പിന്നെ കൃഷ്ണ എന്ന് പറഞ്ഞാൽ ഏതാണ്? എല്ലാവരെയും ആകർഷിക്കുന്ന ഭഗവാൻ കൃഷ്ണൻ. അപ്പൊ ഈ 3 പേരെ നമ്മൾ ഒരുമിച്ചാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തില് നമ്മൾ നമസ്കരിക്കുന്നത് അല്ലെ. അപ്പൊ കൃഷ്ണ എന്നുള്ള വാക്ക് 1 പ്രാവശ്യം ചൊല്ലിയാല് അതെന്താണ്? എത്ര പ്രാവശ്യം ചൊല്ലുന്ന സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം 3 പ്രാവശ്യം ചൊല്ലുന്നതിന് തുല്യമാകും എന്നാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത് അല്ലെ, കൃഷ്ണ എന്നുള്ളത്. അതേപോലെ രാമ എന്നുള്ളത് 1 പ്രാവശ്യം ചൊല്ലിയാൽ വിഷ്ണു സഹസ്രനാമം 1 പ്രാവശ്യം ചൊല്ലുന്നതിന് തുല്യമാകും എന്നാണ്. അപ്പൊ ഒരിതില് 4 കൃഷ്ണ എന്നുള്ളപ്പോഴും ഏതാണ് പറയുന്നത്? 4 ഇൻറ്റു പിന്നെ ഏതാണ്? 4 ഇൻറ്റു 4 ഇൻറ്റു 1000 എന്നുള്ള 1000 പ്രാവശ്യം കൃഷ്ണ എന്ന് പറയുന്ന അല്ലെ. അപ്പൊ ഒരു കൃഷ്ണ എന്ന് പറയുമ്പോൾ സഹസ്രനാമം 4 പ്രാവശ്യം ചൊല്ലിയതിന് തുല്യം 1000. അപ്പൊ തന്നെ 4000 വരുന്നു അല്ലെ. പിന്നെ ഇവിടെ 4000 ഇൻറ്റു 4 പ്രാവശ്യമാണ് വരുന്നത് അല്ലെ. അപ്പൊ 4000 ഇൻറ്റു 4 എന്ന് പറയുന്നത് 4 16,000 പ്രാവശ്യം കൃഷ്ണനെ നമ്മൾ ജപിക്കുന്നു എന്നാണ്. അപ്പൊ ഇത്രയും പ്രാവശ്യം സഹസ്രനാമം അത്രയും പ്രാവശ്യം ജപിക്കുന്നതിന് തുല്യമാകും നമ്മൾ ഏതാണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രം 1 പ്രാവശ്യം ജപിച്ചാൽ. അതുകൊണ്ടാണ് നമ്മൾ വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതിനേക്കാൾ കൂടുതൽ, എല്ലാം ഭഗവാന്റെ നാമങ്ങളാണ് അല്ലെ, അതിനേക്കാൾ മെച്ചം ഏതാണ്? ഇത് കുറച്ച് സമയം മതി അല്ലെ. നമുക്ക് 108 മാല ജപിക്കാൻ തന്നെ തുടക്കക്കാർക്ക് 8-9 മിനിറ്റ് എടുക്കും. പിന്നെ നല്ല പ്രാക്ടീസ് ആയിട്ടുള്ളവർക്ക് 6-7 മിനിറ്റ് കൊണ്ട് ഒരു 108 പ്രാവശ്യം ഇത് ചൊല്ലാം എന്നാണ്. അപ്പൊ 1 പ്രാവശ്യം ചൊല്ലുമ്പോ 16,000 ആകുമ്പോൾ അത് 108 പ്രാവശ്യം ചൊല്ലുമ്പം 16,000 ഇൻറ്റു ഏതാണ് 108 വരുന്നു അല്ലെ. അപ്പൊ അങ്ങനെ എത്ര പ്രാവശ്യം നമ്മൾ ചൊല്ലുന്നു എന്നുള്ള, എത്ര പ്രാവശ്യം നമ്മൾ ഭഗവാന്റെ പേര് വിളിക്കുന്നു എന്നതാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട. കണക്കൊക്കെ എഴുതി നോക്കുക. അപ്പൊ അങ്ങനെയാണ് ഇതിന്റെ വരുന്നത്. അപ്പൊ അതുകൊണ്ട് കൂടുതൽ പ്രാവശ്യം, കുറച്ച് സമയം കൊണ്ട് നമുക്ക് കൂടുതൽ പ്രാവശ്യം ഭഗവാന്
പ്രകീർത്തിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ടാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം കഴിയുന്നത്ര എത്ര ചൊല്ലാമോ അത്രയും ചൊല്ലാനായിട്ട് നമ്മളോട് ആചാര്യന്മാർ ആവശ്യപ്പെടുന്നത്. അപ്പൊ അത് ചൊല്ലുക. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതിൽ 10 അപരാധങ്ങളുണ്ട്. എന്നാൽ പഞ്ചതത്വ മന്ത്രജപത്തിൽ ഇവ പരിഗണിക്കപ്പെടുന്നില്ല. എന്ന് വെച്ചാല് പഞ്ചതത്വം നമ്മൾ ചൊല്ലിയിട്ട് മഹാമന്ത്രം ചൊല്ലുമ്പോൾ എന്തെങ്കിലും പിഴവ് വന്നാല് നമ്മുടെ മനസ്സ് നാമം ജപിക്കുന്നതിൽ നിന്നില്ല എന്ന് വന്നാലും പഞ്ചതത്വ മന്ത്രം ജപിച്ചാല് ആ അപരാധം മാറിക്കിട്ടും എന്നാണ്. എന്ന് വെച്ച് നമ്മൾ അപരാധത്തോടെ ചെയ്യണം എന്നല്ല ഉദ്ദേശിക്കുന്നത്. അറിയാതെ അപരാധം വന്നാലും ക്ഷമിക്കപ്പെടും. കാരണം എന്താണ്? കാരണം ചൈതന്യ മഹാപ്രഭു എന്താണ്? കാരുണ്യവാനായിട്ടാണ് അല്ലെ ജനിക്കുന്നത്. നമ്മളോട് കാരുണ്യം കാണിക്കാനാണ് ജനിച്ചിരിക്കുന്നത്. അപ്പൊ പാപികളെയും ദുഷ്ടന്മാരെയും എല്ലാം ക്ഷമിക്കുന്ന ആളാണ്. അവരെല്ലാം എന്താണ്? ആ പാപത്തിൽ നിന്ന് മോചിപ്പിച്ച് കൃഷ്ണാവബോധത്തിൽ കൊണ്ടുവരുന്ന ആളാണ് അല്ലെ. ജഗായി മാതായി കഥ അതാണ് പറയുന്നത് അല്ലെ. അപ്പൊ അത്രയ്ക്ക് ഏതാണ് പാപമോചനം കൊടുക്കുന്ന ആളാണ്. ആരാണ്? ചൈതന്യ മഹാപ്രഭു, നിത്യാനന്ദ പ്രഭു. എന്നതുകൊണ്ട് നമ്മൾ പഞ്ചതത്വ മന്ത്രം ജപിച്ചിട്ട് നാമം ജപിക്കുകയാണെങ്കിൽ, മഹാമന്ത്ര ജപം നടത്തിയാല് അഥവാ ഏതെങ്കിലും കാരണവശാൽ നമുക്ക് തെറ്റു പറ്റിയാലും എന്തെന്ന് ക്ഷമിക്കപ്പെടും എന്നാണ് പറയുന്നത്. കഴിയുന്നത് നമ്മൾ മനസ്സ് അതില് ഇതാണ് നാമം ജപിച്ച് മനസ്സതിൽ നമ്മൾ ശ്രവിക്കണം അല്ലെ. കീർത്തനം ചെയ്യുമ്പം ജപിക്കാന്ന് വെച്ചാൽ കീർത്തനം. അപ്പൊ നമ്മൾ ശ്രവിക്കുകയും കൂടെ വേണം. അപ്പൊ ഭഗവാന്റെ സ്മരണയും ഉണ്ടാകും. ക്രമേണ നമുക്ക് ഭഗവാനെ ആരാധിക്കുന്നതിൽ താല്പര്യവും വരും എന്നാണ് പറയുന്നത്. അപ്പൊ കീർത്തനം ശ്രവണത്തിനും സ്മരണത്തിനും പിന്നീട് ആരാധനയ്ക്കും ഇടയാകും. അതുകൊണ്ട് ഉറക്കെ ജപിക്കുക. മറ്റുള്ളവരും കേൾക്കട്ടെ. അവർക്ക് കേട്ട് അവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. മറ്റ് ജീവജാലങ്ങളും കേൾക്കട്ടെ, അവർക്കും അനുഗ്രഹം ഉണ്ടാകട്ടെ എന്നാണ് ഇവിടെ മഹാമന്ത്രത്തിന്റെ ജപത്തില് പറയുന്നത്. ഇപ്പൊ ചൈതന്യ മഹാപ്രഭുവിനെയും മഹാവദ്യനായ അവതാരം എന്നാണ് വിളിക്കുന്നത്. മഹാവദ്യ ഇതാണ് നമ്മൾ പിന്നെ പ്രസാദ സേവ നടത്തുമ്പോൾ ചൊല്ലുന്നത് ഏതാണ്? കുമുദിനി മാതാജി? മഹാവദന്യായ അല്ലെ. മഹാവദന്യായ മൂന്നാമത് ചൊല്ലുന്ന. ആദ്യം നമ്മള് പിന്നെ നമ്മുടെ ദീക്ഷാ ഗുരുവിന് പ്രണാമം അർപ്പിക്കും. അത് കഴിഞ്ഞിട്ട് പ്രഭുപാദർക്ക് പരം ഗുരുവിന് പ്രണാമം അർപ്പിക്കും അല്ലെ. അല്ല, ആദ്യം പിന്നെ ദീക്ഷാ ഗുരുവിന്, പിന്നെ പരം ഗുരുവിന്, അത് കഴിഞ്ഞിട്ട് ചൈതന്യ മഹാപ്രഭുവിനെയാണ് നമ്മൾ മഹാവദന്യായ. അപ്പം ഓം മഹാവദന്യായ കൃഷ്ണപ്രേമ പ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യം നാമ്യേ ഗൗരി തിഷേ നമഃ എന്നാണ് ആ പ്രണാമ മന്ത്രം വരുന്നത്. അപ്പൊ അത് നമ്മൾ ചൊല്ലും. നമ്മൾ ഭഗവാന് ഏതാണ് പ്രസാദം അർപ്പിക്കുമ്പോ ആ മന്ത്രവും ചൊല്ലും. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഭഗവാന് വേണ്ടിയിട്ട് നമോ ബ്രഹ്മണ്യ ദേവായ ഗോബ്രാഹ്മണ ഹിതായച്ച. പിന്നെ ഏതാ പറയുന്ന മാതാജി? നമോ ബ്രഹ്മണ്യ ദേവായ ഗോബ്രാഹ്മണ ഹിതായച്ച ഗോവിന്ദായ നമോ നമഃ. ഗോവിന്ദായ നമോ നമഃ എന്ന് ഭഗവാൻ എന്ന് വെച്ചാൽ ഗോക്കളോടും ബ്രാഹ്മണരോടും അതീവ ദയവുള്ളവനും അവരുടെ പരിപാലകനുമായ ഗോവിന്ദനെ ഞാൻ എന്ത് ചെയ്യുന്ന പ്രണാമ മന്ത്രങ്ങളാൽ നമസ്കരിക്കുന്നു എന്നാണ് അവിടെ പറയുന്നത്. അപ്പം ചൈതന്യ മഹാപ്രഭുവിനും നമ്മൾ പ്രണാമ മന്ത്രം അർപ്പിക്കുന്നു. അത് കഴിഞ്ഞിട്ട് കൃഷ്ണ ഭഗവാന് നമ്മൾ പ്രണാമങ്ങൾ അർപ്പിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഈ പ്രസാദം അർപ്പിക്കുന്നത്. ഭഗവാന് പ്രസാദം അർപ്പിക്കുന്നത്. പിന്നെ അതിന്റെ കഴിഞ്ഞിട്ട് ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ അതും ചൊല്ലും. പിന്നെ ഏതും ചൊല്ലും. ഹരേ കൃഷ്ണ മഹാമന്ത്രവും ചൊല്ലും. പ്രസാദം അർപ്പിക്കുമ്പോൾ ഇത്രയും പ്രണാമ മന്ത്രങ്ങൾ ചൊല്ലിയാണ് നമ്മൾ പ്രസാദം അർപ്പിക്കുന്നത്. അതൊക്കെ നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടോന്ന് നേരത്തെ. അപ്പൊ മഹാവദന്യായ എന്ന് പറയുന്നത് ചൈതന്യ മഹാപ്രഭുവിനെ തന്നെയാണ് എന്നാണ്. അപ്പൊ ഏറ്റവും മഹാത്മാവായ അവതാരം എന്നാണ് മഹാവദന്യായ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. കാരണം അവർ എന്താണ്? പതിതാത്മാക്കളുടെ കുറ്റകൃത്യങ്ങൾ പരിഗണിക്കുന്നില്ല. എന്ന് വെച്ചാൽ പരിഗണിക്കുന്നില്ല എന്ന് വെച്ചാല് അവര്
തെറ്റ് ചെയ്തു എന്ന് വിചാരിക്കുന്നില്ല. അപ്പൊ അവരോട് ക്ഷമിക്കും എന്നുള്ളതാണ്. അവര് അവരുടെ പാപങ്ങൾ അല്ലെങ്കിൽ അപരാധങ്ങൾ ക്ഷമിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ചൈതന്യ മഹാപ്രഭുവിനെ മറ്റ് 4 തത്വങ്ങളെയും അങ്ങനെ പഞ്ചതത്വങ്ങളെ നമ്മൾ സ്മരിക്കുന്നത്, പ്രണാമ മന്ത്രത്താൽ സ്മരിക്കുന്നത്. അങ്ങനെ മഹാമന്ത്രമായ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ ജപിക്കുന്നതിന്റെ പൂർണ്ണ പ്രയോജനം ലഭിക്കാൻ ആദ്യം ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ ആശ്രയിക്കണം, അതായത് പഞ്ചതത്വ മന്ത്രം പഠിക്കണം, തുടർന്ന് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കണം. അത് വളരെ ഫലപ്രദമായിരിക്കും. അപ്പം മഹാമന്ത്രം ജപിക്കുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചൊല്ലണം? പഞ്ചതത്വ മന്ത്രം ചൊല്ലണം. അപ്പൊ അതിന് നമ്മളത് പഠിക്കണം എന്നാണ് ഇവിടെ പറഞ്ഞത്. പഠിച്ച് ചൊല്ലിയിട്ട് വേണം മഹാമന്ത്രം ചൊല്ലാൻ. ചൊല്ലിക്കഴിഞ്ഞിട്ട് മഹാമന്ത്രം ചൊല്ലിക്കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ പഞ്ചതത്വ മന്ത്രം ചൊല്ലും. ഏതാണ് നമ്മൾ മാലയിൽ ജപിക്കുമ്പോൾ ആദ്യം ഹെഡ് ബീഡില് എന്ത് ജപിക്കുന്ന? പഞ്ചതത്വ മന്ത്രം ജപിക്കും അല്ലെ? അപ്പൊ അതെന്താണ് പഞ്ചതത്വ മന്ത്രം? ഇപ്പൊ ചൊല്ലിയത് ഏതാണ്? ചൈതന്യ മഹാപ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. എന്നിട്ട് ആദ്യത്തെ ബീഡിലും ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. പിന്നെ അടുത്ത മുത്തെടുക്കുക. അങ്ങനെ 108 പ്രാവശ്യം വരുമ്പോൾ ഒരു റൗണ്ട് ആകും. അപ്പൊ വീണ്ടും നമ്മൾ ആ ഹെഡ് ബീഡില് എന്ത് ചെയ്യുന്ന? പഞ്ചതത്വ മന്ത്രം ചൊല്ലി തിരിച്ചു നമ്മൾ വന്ന വഴി തന്നെ തിരിച്ചു വരികയാണ് അടുത്ത റൗണ്ടിൽ ചെയ്യുന്നത്. ആ ബീഡിനെ ക്രോസ് ചെയ്യത്തില്ല. നമ്മൾ 108ാമത്തെ മന്ത്രം ചൊല്ലിയ ബീഡിൽ നിന്ന് 1ാമത്തെ മന്ത്രം ആദ്യം ചൊല്ലും. അതൊന്നായിട്ടെടുത്ത് ഹരേ കൃഷ്ണ എന്നുള്ള മഹാമന്ത്രം ചൊല്ലി അവസാനം ഏത് ഹെഡ് ബീഡിൽ വരും, അവിടെ ഹെഡ് ബീഡിൽ വരുമ്പോൾ പഞ്ചതത്വ മന്ത്രം ചൊല്ലി വന്ന വഴിയെ തന്നെ എന്ത് ചെയ്യുന്നു? തിരിച്ച് ജപിച്ചു വരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയാണ് നമ്മൾ നാമം മാലയിൽ ജപിക്കേണ്ടത്. മാല ഇല്ലാതെ ജപിച്ചാലും എന്താണ് 108 ജപിക്കുന്നതിന് മുമ്പ് പഞ്ചതത്വ മന്ത്രം ചൊല്ലുക. അത് കഴിഞ്ഞ് 108 പ്രാവശ്യം ജപിക്കുക. അത് കഴിഞ്ഞ് വീണ്ടും പഞ്ചതത്വ മന്ത്രം ചൊല്ലുക. അങ്ങനെ ചെയ്ത പാപങ്ങൾ, നാമ അപരാധങ്ങളെല്ലാം ക്ഷമിക്കപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചൊല്ലുന്നത്. അടുത്ത് പറയുന്നത് ഗായത്രി മന്ത്രത്തിനെ കുറിച്ചാണ്. അത് ഏതാണ്? 2ാമത്തെ ദീക്ഷയാണ്. മറ്റത് ഹരിനാമ ദീക്ഷ എന്നാണ് ആദ്യത്തേനെ പറയുന്നത്. ഹരിനാമം നമുക്ക് ചൊല്ലിത്തരുന്നതാണ് ഹരിനാമ ദീക്ഷ. 2ാമത്തെ ദീക്ഷയാണ് പറയുന്നത് ബ്രാഹ്മണിക്കൽ ദീക്ഷ എന്നാണ് പറയുന്നത്. അതായത് ബ്രാഹ്മണ പദവിയിൽ എത്തുന്നു എന്നുള്ളതാണ്. ബ്രാഹ്മണത്വം നമുക്ക് ലഭിക്കുന്നു എന്ന് വെച്ചാല് ബ്രാഹ്മണൻ എന്ന് വെച്ചാൽ ബ്രഹ്മത്തെ അറിഞ്ഞവനെയാണ് ബ്രാഹ്മണൻ എന്ന് പറയുന്നത്. അല്ല ജനനം കൊണ്ട് ബ്രാഹ്മണനാകുന്നതല്ല. ബ്രഹ്മം എന്ന് വെച്ചാൽ ഭഗവാനെ അറിയുന്ന ആളിനെയാണ്, എന്ന് വെച്ചാൽ ഭഗവാനെ കുറിച്ചുള്ള യഥാർത്ഥ ജ്ഞാനം ലഭിച്ച ആളിനെയാണ് ബ്രാഹ്മണൻ എന്ന് പറയുന്നത്. പണ്ട് കാലഘട്ടത്തില് ഏതാണ് ചാതുർവർണ്ണ്യം നിലനിന്ന് വന്നപ്പോൾ ഭഗവാൻ തന്നെയാണ് ഭഗവത്ഗീത പറയുന്നുണ്ട്. ചാതുർവർണ്ണ്യം മയാ സൃഷ്ട എന്ന് പറയുന്നുണ്ട് അല്ലെ? അപ്പൊ അതെല്ലാം സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഓരോരുത്തർക്കും ഓരോ കർത്തവ്യങ്ങൾ നൽകിയതാണ്. വർണ്ണം 4 ഇതാണ് വർണ്ണം, പിന്നീട് ജാതി എന്നുള്ള പേരിൽ അറിയപ്പെട്ടു. 4 ജാതികളും 4 ആശ്രമ വ്യവസ്ഥയും അല്ലെ? ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം എന്നതും ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര എന്നുള്ളതുമാണ് ചാതുർവർണ്ണം, വർണ്ണാശ്രമ ധർമ്മം എന്ന് പറയുന്നത്. ധർമ്മം എന്ന് വെച്ചാൽ ഓരോരുത്തർക്കും നൽകിയിട്ടുള്ള കർത്തവ്യങ്ങൾ, അവരുടെ ഡ്യൂട്ടീസ് ആണ്. അപ്പൊ അത് ഓരോ വ്യവസ്ഥയിലും ഏത് തലത്തിൽ നിൽക്കുന്നു എന്ന് വെച്ചാൽ ഓരോ ആശ്രമ വ്യവസ്ഥയിലും ഗാർഹസ്ഥ്യത്തിലാണെങ്കിൽ ഗാർഹസ്ഥ്യത്തിൽ ചെയ്യേണ്ട പ്രവൃത്തികളൊക്കെ ചെയ്യുക. വാനപ്രസ്ഥമാണെങ്കിൽ അത് പൂർത്തിയാക്കിയിട്ടാണ് വാനപ്രസ്ഥത്തിലോട്ട് പോകുന്നത്. അവിടെ നിർദ്ദേശിച്ചിട്ടുള്ളത് ചെയ്യുക. സന്യാസത്തില് അതേപോലെ തന്നെ തുടക്കത്തില് ബ്രഹ്മചര്യം. അപ്പൊ അത് വിദ്യാഭ്യാസ കാലഘട്ടമാണ്. അവിടെ ഒരുപാട് നിയമങ്ങളൊക്കെ ഉണ്ട്, എല്ലാത്തിലും ഉണ്ട്. അപ്പൊ അത് പാലിക്കുന്നതെല്ലാം സമൂഹത്തിന്റെ മേന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെയാണ് ജാതിയും. ഓരോരുത്തർക്കും നിർദ്ദിഷ്ടമായിട്ടുള്ള ഓരോ ജാതിയിൽ വർണ്ണത്തിൽ പെടുന്നവരും നിർദ്ദിഷ്ടമായിട്ടുള്ള കർത്തവ്യങ്ങൾ നിറവേറ്റുക. അതാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിനെയാണ് ഭഗവാൻ അതിന് വേണ്ടിയിട്ടാണ് വർണ്ണാശ്രമ ധർമ്മം
ധർമ്മ കർത്തവ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ടാണ് ഇത് സൃഷ്ടിച്ചത് അല്ലെ. അപ്പൊ അതില് ബ്രാഹ്മണ എന്ന് പറയുമ്പോൾ തന്നെ വിദ്യാഭ്യാസം പകർന്നു നൽകുന്നവരാണ്. വേദശാസ്ത്രങ്ങളെല്ലാം മറ്റുള്ളവർക്ക് പകർന്നു നൽകുന്ന ദ്വിജന്മാര് അല്ലെ. അതായത് ഉപനയനം എടുത്തവരാണ് ദ്വിജന്മാരെന്ന് പറയുന്ന പൂണോദ്ധരിക്കുന്ന ചടങ്ങ് അല്ലെ. ആ ചടങ്ങ് കഴിഞ്ഞിട്ടാണ് അവർ വിദ്യാഭ്യാസം ആരംഭിക്കുന്നത്. വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ വേദ പഠനങ്ങൾ ആരംഭിക്കുന്നത്, വേദശാസ്ത്ര പഠനം ആരംഭിക്കുന്നത്. അങ്ങനെ ആ ബ്രാഹ്മണിക്കൽ ഗുണങ്ങളുള്ളവരെയാണ് ബ്രാഹ്മണർ എന്ന് പറയുന്നത്. അപ്പൊ രണ്ടാമത്തെ ദീക്ഷയാണ് ഈ ബ്രാഹ്മണ ഗുണങ്ങൾ എല്ലാം ഉള്ള ഏതാണ് നമ്മൾ കൈവരിക്കുന്നു എന്നാണ് നമ്മൾ അവിടെ ഉദ്ദേശിക്കുന്നത്. ആ ബ്രാഹ്മണിക്കൽ ദീക്ഷ ഉള്ള ഭക്തർ സൂര്യോദയം, ഉച്ചയ്ക്ക് 12 മണി, സൂര്യാസ്തമയം എന്നിങ്ങനെയുള്ള സന്ധ്യാ സമയങ്ങളിൽ അതാത് ദിവസത്തിൽ 3 തവണ ഗായത്രി മന്ത്രം കർശനമായിട്ട് ജപിക്കണം എന്നാണ്. ഇപ്പം ഓം ഭൂർഭുവസ്സുക എന്ന് തുടങ്ങുന്ന ഗായത്രി മന്ത്രം അവർ ജപിക്കണം എന്നുള്ളതാണ്. അപ്പൊ സൂര്യ ഉദയ സമയത്ത് പിന്നെ ഇതെല്ലാം ഇതാണ് 3 സന്ധ്യാസമയം എന്നാണ് പറഞ്ഞത്. സൂര്യ ഉദയത്തിന് ഒരു സന്ധ്യ എന്നാ പറയുന്നത്. ഉച്ചയ്ക്ക് 12 മണി ഒരു വേറൊരു സന്ധ്യ, മധ്യാഹ്ന സന്ധ്യ എന്ന് പറയും. സൂര്യ അസ്തമ സമയത്തും അതും സന്ധ്യ. നമ്മൾ സാധാരണ സൂര്യ അസ്തമയ സമയത്തുള്ള സന്ധ്യയെ സന്ധ്യ എന്ന് പറയുന്നത്. അങ്ങനെയല്ല, 3 സമയവും എന്തുണ്ട്, സൂര്യ ഉദയത്തിനും ഒരു സന്ധ്യ എന്നാണ്, ഉച്ചയ്ക്കും മധ്യാഹ്ന സന്ധ്യ എന്ന് പറയും, സൂര്യാസ്തമയത്തിനും എന്താണ് അസ്തമയ സന്ധ്യ എന്നാണ്, അങ്ങനെ പറയും. അപ്പൊ ഈ 3 സന്ധ്യകളിലും എന്ത് ചെയ്യണം, 3 തവണ വീതം ഗായത്രി മന്ത്രം കർശനമായിട്ട് ജപിക്കണം. അത് അവര് ഉറക്ക ജപിക്കാൻ പാടില്ല എന്നൊക്കെ പ്രതീക്ഷ എടുത്ത മാതാജിമാര് പറയുന്നുണ്ട്. ചുണ്ടനങ്ങാനേ പാടുള്ളൂ, മറ്റുള്ളവരൊന്നും ഗായത്രി മന്ത്രം ജപിക്കുന്നത് കേൾക്കാൻ പാടില്ല. ഗായത്രി മന്ത്രം ജപിക്കാൻ അർഹത ബ്രാഹ്മണിക്കൽ ദീക്ഷ, രണ്ടാമത്തെ ദീക്ഷ എടുത്തവർക്ക് അതിനുള്ള അർഹതയുള്ളൂ എന്നാണ് പറയുന്നത്. ബാക്കി ആർക്കും അത് ജപിക്കാനായിട്ടുള്ള അധികാരം ഇല്ല എന്നാണ് ദീക്ഷ എടുത്തവർ പറഞ്ഞത്. അപ്പൊ ചില രാജ്യങ്ങളിൽ പ്രഭാത സന്ധ്യ ആചരിക്കാൻ പ്രയാസമുള്ള വേനൽക്കാലത്തിന്റെ സൂര്യോദയം, ചിലയിടത്ത് സൂര്യോദയം കാണത്തില്ല അല്ലെ, 6 മാസം സൂര്യനെ കാണാത്ത രാജ്യങ്ങളും ഉണ്ട് അല്ലെ. ചിലർക്ക് താമസിച്ചായിരിക്കും സൂര്യോദയം വരുന്നത്. ഏതാണ് ഈ ചില യൂറോപ്യൻ രാജ്യങ്ങളിലും ഇപ്പോൾ മഞ്ഞ് മൂടിക്കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ രാജ്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അവിടെയൊക്കെ വേനൽക്കാലത്തില് ഉച്ചസ്ഥായിയിലായിരിക്കും ഏതാണ് ഈ പ്രഭാത സന്ധ്യ വരുന്നത്. അപ്പൊ ഉച്ചയാകുമ്പോഴേ അവിടെ സൂര്യനെ കാണാം. അപ്പൊ അതിനനുസരിച്ച് ക്രമീകരണം വരുത്തിയേക്കാം എന്നാണ് പറയുന്നത്. അപ്പൊ ബ്രിട്ടീഷ് വേനൽക്കാലത്ത് ഉച്ചയ്ക്ക് 1 മണിക്കാണ് മധ്യാഹ്ന സമയം. അപ്പം ഉച്ച എന്ന് പറയുന്നത് ഏതാണ് 1 മണി. നമ്മൾ 12 മണി എന്ന് പറഞ്ഞെങ്കിൽ അപ്പൊ ബ്രിട്ടീഷ് വേനൽക്കാലം, ബ്രിട്ടനിലെ വേനൽക്കാലത്ത് എന്താണ് ഉച്ച എന്ന് പറയുന്നത് 12 മണിക്ക് വരെ, 1 മണിക്കാണ് ഏതാണ് മധ്യാഹ്ന സന്ധ്യ, ഉച്ചയ്ക്കുള്ള സമയം, ഗായത്രി മന്ത്രം ജപിക്കേണ്ട സമയം എന്നാണ്. അപ്പൊ അത് ഓരോരുത്തർ അവിടെ കാലാവസ്ഥ അനുസരിച്ച് വ്യത്യാസമായിരിക്കും. ബ്രാഹ്മണ ദീക്ഷക വിഗ്രഹ ആരാധനയുടെ തത്വങ്ങളും അനുഷ്ഠാനവും പഠിക്കുകയും സാധ്യമാകുന്നിടത്തെല്ലാം പതിവായി ക്ഷേത്രത്തിൽ മൂർത്തി വിഗ്രഹ സേവ നടത്തുകയും അല്ലെങ്കിൽ പ്രചാരണ സേവയിൽ ഏർപ്പെടുകയും വേണം. അപ്പൊ ബ്രാഹ്മണിക്കൽ ദീക്ഷ നൽകുന്നത് അവരുടെ സേവനം ക്ഷേത്രത്തിന് ആവശ്യമായത് കൊണ്ടാണ് ബ്രാഹ്മണിക്കൽ ദീക്ഷ എടുപ്പിക്കുന്നത് എന്നാണ്. ദീക്ഷ എടുത്തവർ വിഗ്രഹ ആരാധനയ്ക്ക് എന്താണ് അതിന്റെ തത്വങ്ങൾ കാണും അല്ലെ. എങ്ങനെയാണ് വിഗ്രഹ ആരാധന ചെയ്യേണ്ടത്, അപ്പൊ ഭഗവാന് എങ്ങനെയാണ് ഡ്രസ്സ് ധരിപ്പിക്കേണ്ടത്, രാധാറാണിക്കും അതേപോലെ തന്നെ ചാർത്തുന്ന മാലകള്, അങ്ങനെ എല്ലാത്തിലും പിന്നെ മന്ത്രങ്ങള് ഒക്കെ ഉണ്ടായിരിക്കുമല്ലോ. വിഗ്രഹാരാധനയ്ക്ക് മന്ത്രങ്ങളും ഒക്കെ കാണുമല്ലോ. അപ്പൊ എല്ലാ അനുഷ്ഠാനങ്ങളും തത്വങ്ങളും എല്ലാം പഠിക്കണം. മന്ത്രം മാത്രം ചൊല്ലിയാൽ പോരാ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അങ്ങനെ പോരാ എന്നുള്ളതാണ്. അപ്പൊ അതെല്ലാം നന്നായിട്ട് പഠിച്ചാണ് ഒരു ഇന്റർവ്യൂ ഒക്കെ നടത്തുമല്ലോ. അപ്പൊ അതെല്ലാം കഴിഞ്ഞാണ് ഇവരെ സെലക്ട് ചെയ്യുന്നത്. അപ്പൊ ഒരുപാട് കാര്യങ്ങൾ ദീക്ഷ എടുക്കുന്നവർ പഠിച്ചതുപോലെക്കാൾ കൂടുതൽ ബ്രാഹ്മണിക്കൽ ദീക്ഷ, ഹരിനാമ ദീക്ഷ എടുത്തതിനേക്കാൾ കൂടുതൽ ബ്രാഹ്മണിക്കൽ ദീക്ഷ എടുക്കുന്നവർ പഠിക്കാൻ കാണും. അപ്പൊ ക്ഷേത്രത്തിൽ അവരെന്ത് ചെയ്യണം, വിഗ്രഹ സേവ നടത്തണം, അല്ലെങ്കിൽ
പ്രചാരണ സേവയിൽ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്ന സേവയിൽ പങ്കെടുക്കണം എന്നാണ്. അപ്പൊ ബ്രാഹ്മണിക ദീക്ഷ എടുത്ത് വീട്ടിലിരിക്കാനല്ല ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇത് ആരതി, പിന്നെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യണം, പിന്നെ ഏതാണ് പാരായണം നടത്തണം, ക്ലാസ്സുകളിൽ പങ്കെടുക്കുകയും വായിക്കുകയും ചെയ്യുക. എല്ലാവരും ഒന്നും അറിയാത്തതുപോലെ നടക്കാൻ ശ്രമിക്കണം എന്നതാണ് ആശയം. ഒന്നും അറിയാത്തതുപോലെ എന്ന് വെച്ചാൽ ചിലർ വിചാരിക്കും അഹംഭാവം കാണും അല്ലേ, ഞാൻ ഇതെടുത്തതാണ്, എനിക്കെല്ലാം അറിയാം എന്നൊക്കെ ഉള്ള ഒരു ഭാവം. അപ്പൊ എന്താണ്, ഭഗവാനെ കുറിച്ച് നമുക്ക് എത്ര നമ്മൾ പഠിച്ചാലും മനസ്സിലാക്കിയാലും നമുക്കൊന്നും അറിയാൻ പറ്റത്തില്ല അല്ലെ. നമ്മൾ വെറും 0 ആയിരിക്കും, 0 അല്ലെ. അതുകൊണ്ട് നമ്മൾ എന്താണ്, നമുക്കൊന്നും അറിഞ്ഞുകൂടാ എന്നുള്ള മട്ടിൽ നമ്മൾ എന്ത് ചെയ്യുക, എല്ലാ ക്ലാസ്സുകളിലും പങ്കെടുക്കുകയും ഭഗവത്ഗീത, ഭാഗവതം, പിന്നെ ശാസ്ത്ര ഗ്രന്ഥങ്ങൾ ഇവയെല്ലാം വായിക്കുകയും വേണം. എത്രത്തോളം നമ്മൾ വായിക്കുകയും ക്ലാസ്സുകളിൽ പങ്കെടുക്കുകയും ചെയ്യുമോ അത്രത്തോളം നമുക്ക് ജ്ഞാനം കൂടും, ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയാം, പിന്നെ ഭക്തി വർദ്ധിപ്പിക്കാനുള്ള വഴികളും നമുക്ക് അവിടെ നിന്നൊക്കെ കിട്ടും. അങ്ങനെ നമുക്ക് കൂടുതൽ ഭക്തിയിലോട്ട് വരാനായിട്ട് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്നതും ആരതി ചെയ്യുന്നതും വായന ക്ലാസ്സുകളിൽ പങ്കെടുക്കുന്നത്, ഇപ്പൊ ഭാഗവതം, ഭഗവത്ഗീത ഒക്കെ വായനകളുണ്ടല്ലോ. അപ്പൊ അതില് പിന്നെ ഏതാണ് നമ്മൾ പിന്നെ എന്താണ് ഇപ്പൊ നമ്മൾ കഴിഞ്ഞത് എന്താണ്, ഏതാണ് നമ്മൾ ഞായറാഴ്ച ആഘോഷിച്ചത്? ഹരേ കൃഷ്ണ. ശയന ഏകാദശി. ശയന ഏകാദശി അല്ലേ. അപ്പൊ 24 ഏകാദശി പ്ലസ് ഒരു ഏകാദശിയും കൂടെ ഉണ്ട്. അപ്പൊ അങ്ങനത്തെ എല്ലാ ഏകാദശികളും നമ്മൾ മുമ്പ് പേര് തന്നിട്ടുമാണ് ഞാൻ. അപ്പൊ എല്ലാ ഏകാദശികളും ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ക്ലാസ്സിലും ഡിസ്കസ് ചെയ്താണ് ഓരോ ഏകാദശിയുടെ പേരുകള്. ശുക്ലപക്ഷമാണോ കൃഷ്ണപക്ഷത്താണോ വരുന്നത് എന്നൊക്കെ നമ്മളന്ന് ചർച്ച ചെയ്തതായിരുന്നു. അപ്പൊ അത് എല്ലാം എന്താണ്, നമ്മള് ഒന്നും അറിയാത്തത് പോലെ നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യണം. വ്രതങ്ങളൊക്കെ എടുക്കുക, അങ്ങനെയൊക്കെ. അവന്റെ സ്ഥാനം സുരക്ഷിതമാണ്. എന്താണ്, ഒന്നും അറിയാത്തതുപോലെ എല്ലാം പിന്നെയും കേൾക്കുകയും പഠിക്കുകയും അല്ലെ പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ആളിന്റെ സ്ഥാനം സുരക്ഷിതമാണ്. എന്ന് വെച്ചാൽ എന്താണ്, അയാൾക്ക് ഏതാണ് ഭഗവാന്റെ കാരുണ്യം ഉണ്ടാകും, ഭഗവത് ധാമത്തിലെത്താനായിട്ട് സാധിക്കും. എന്നാൽ എനിക്ക് എല്ലാം അറിയാം, ഞാൻ മുമ്പ് അങ്ങനെയായിരുന്നു എന്ന് അയാൾ പറയുമ്പോൾ തന്നെ വാസ്തവത്തിൽ അയാൾ ഒരു തെമ്മാടിയാണ് എന്നാണ് പറയുന്നത്. വെച്ചാൽ എന്താണ്, അഹംഭാവം കൊണ്ട് നിറഞ്ഞ ആളാണ് എന്നാണ്. അഹംഭാവം നമ്മുടെ നാശത്തിനാണ് ഇടയാക്കുന്നത് അല്ലെ. ഏത് തരത്തിലാണെങ്കിലും അഹംഭാവം നല്ലതല്ല, അത് നമ്മുടെ നാശത്തിനിടയാക്കും. ഭൗതികമായിട്ടുള്ള ജീവിതത്തിൽ അഹംഭാവം ഉണ്ടെങ്കിൽ അത് നാശമാകും. പിന്നെ പ്രത്യേകിച്ച് ഇതിൽ പറയേണ്ട ആധ്യാത്മികതയിൽ വരുമ്പോൾ നമ്മൾ ഏതുപോലെ ആകണമെന്നാണ്, ഒരു തൃണം അല്ലെ, പുല്ലിനെ പോലെ സഹനശക്തിയും അതേപോലെ അഹംഭാവം ഇല്ലാതിരിക്കണം. ശിക്ഷാഷ്ടകത്തിൽ അതാണ് നമ്മൾ പഠിച്ചല്ലേ, തൃണാദവി സുനീചേന തരോദവി സഹിഷ്ണുന അമാനിന മാനദേന കീർത്തനീയ സദാഹരി. എപ്പോഴും ഹരിയുടെ നാമം ഉരുവിട്ടുകൊണ്ട് ഏതാണ് ഒരു പുല്ലിനെ പോലെ ആയിരിക്കണം നമ്മൾ. അത്രയ്ക്ക് ഏതാണ് എല്ലാം ഒന്നുമല്ല, ഞാൻ ഒന്നുമല്ല എന്ന തരത്തില് ജീവിക്കണം, കീർത്തനങ്ങൾ ചെയ്യണം, ഭഗവാനെ കുറിച്ച് കേൾക്കണം എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. അതിനാൽ നിങ്ങൾ യഥാർത്ഥ ഉറവിടത്തിൽ നിന്ന് കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കുകയാണെന്ന് എനിക്കറിയാം. ഇതൊരു കത്തിന്റെ മറുപടിയാണ്. സ്വയം എല്ലാം അറിയാം എന്ന് കരുതുന്ന മറ്റു വിഡ്ഢികളെ പോലെ നിങ്ങൾ വീരവാദം മുഴക്കുന്നില്ല. നിങ്ങളുടെ വിനയവും ഞാൻ വളരെയധികം വിലമതിക്കുന്നു. ജനാർദ്ദനുള്ള ശ്രീല പ്രഭുപാദയുടെ കത്താണ് 1968 ജനുവരി 21. അപ്പൊ എന്താണ് ഇദ്ദേഹം എന്താണ്, എനിക്ക് കാര്യങ്ങളൊന്നും ശരിയായിട്ട് അറിയില്ല എന്നുണ്ടെങ്കിലും എഴുതിയിട്ടുണ്ടാവും അല്ലെ. അപ്പം അറിയാം എന്നുള്ള ആള് അറിഞ്ഞൂടാ എന്ന് പറയുമ്പോൾ തന്നെ പ്രഭുപാദർ എന്താണത് പറയുന്നത്, അത് നിങ്ങളുടെ വിനയമാണ് കാണിക്കുന്നത് എന്നാണ്. അപ്പൊ എനിക്കെല്ലാം അറിയാമെന്ന് നമ്മൾ അഹങ്കരിക്കുകയാണെങ്കിൽ അതെന്താണ്, യഥാർത്ഥത്തിലുള്ള ഒരു ഭക്തനായിരിക്കത്തില്ല എന്നാണ്. പ്രഭാഷണങ്ങളിൽ പങ്കെടുക്കുമ്പോൾ ഒരാൾ വളരെ ശ്രദ്ധാലുവും നിശബ്ദനുമായിരിക്കണം. വാചാലനായ ഭക്തനും ഉറക്കം തൂങ്ങുന്ന ഒരു ഭക്തനും പ്രഭാഷകനിലും ഒത്തുകൂടിയ ഭക്തരിലും നിരുത്സാഹം ഉണ്ടാക്കും. ശ്രദ്ധ തിരിക്കുന്നതുമായ രീതിയിൽ അവർ സ്വാധീനിക്കുന്നു എന്നാണ്. നമ്മളൊരു ക്ലാസ് എടുക്കുമ്പോൾ ഇരുന്ന് ഉറങ്ങുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയോ ചെയ്യുമ്പോൾ ക്ലാസ് എടുക്കുന്ന ആളിന്, പ്രഭാഷണം ചെയ്യുന്ന ആളിന്
അദ്ദേഹത്തിന്റെ ശ്രദ്ധ പോകുന്നു അല്ലെ, പിന്നെ അദ്ദേഹത്തിന് ഒരു ഉത്സാഹമില്ലാതാവുകയും ചെയ്യാം. അപ്പൊ നമ്മൾ ഏത് ക്ലാസ് അറ്റൻഡ് ചെയ്താലും വളരെ ശ്രദ്ധയോടെ ഇരിക്കണം എന്നാണ്. അതേപോലെ ആവശ്യമില്ലാതെ സംസാരിക്കുക. നമ്മളത് ഉപദേശാമൃതത്തില് പഠിച്ചിട്ടുണ്ട്, പ്രഗൽഭ അല്ലെ, തവളയപ്പല്ലേ മാക്രോ എന്ന് പറയരുത് എന്ന് പറയുന്നുണ്ട് അല്ലെ. അപ്പൊ നമ്മൾ സംസാരമൊക്കെ കുറച്ചിട്ട് പറയുന്നതിൽ ആചാര്യൻ എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ, പ്രഭാഷകൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ അത് വളരെ ശ്രദ്ധാപൂർവം കേട്ട് മനസ്സിലാക്കുക. അത് നമ്മുടെ ദൗത്യത്തെ കുറിച്ച് നല്ല ഒരു പ്രതിച്ഛായ നൽകുന്നുമില്ല. എന്തിനെ കുറിച്ചാ ഇങ്ങനെ സംസാരിക്കുകയും ശ്രദ്ധയില്ലാതിരിക്കുകയും ചെയ്താൽ നമ്മൾ എന്തിനാണ് ഇത് കേൾക്കുന്നത്? കൃഷ്ണ ഭക്തി കൂടാനും കൃഷ്ണാവബോധം ഉണ്ടാകാനും അല്ലെ, അത് വളർത്താനും ഒക്കെയാണ്. അപ്പൊ അതിന്റെ ഒരു രീതിക്ക് വേണം നമ്മളിത് ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്യാൻ എന്നാണ് പറയുന്നത്. ഒരാൾക്ക് അമിതമായ ഉറക്കം വരുന്നുവെങ്കിൽ മുറിയുടെ വശത്തേക്ക് മാറി എഴുന്നേറ്റ് നിൽക്കണം. അവിടെ ഇരുന്ന് കോട്ടുക വിട്ടിരുന്ന് ഉറക്കം തൂങ്ങുന്നതിന് പകരം ചെയ്യേണ്ടത്, എണീറ്റ് പോയി മാറി എഴുന്നേറ്റ് നിൽക്കണം. നിന്നും ഉറങ്ങുന്നവര് കാണും അല്ലേ. അപ്പൊ നിൽക്കുമ്പോൾ ഉറക്കം കുറയും എന്നാണ് നമ്മുടെ ഒരു ധാരണ. അതിനാണ് എണീറ്റ് നിൽക്കാൻ പറയുന്നത്. നേരത്തെ സൂചിപ്പിച്ച ക്ഷേത്രത്തിൽ ഇരിക്കുന്നതിനെ കുറിച്ചുള്ള മാർഗനിർദ്ദേശം പാലിക്കണം. എന്ന് വെച്ചാൽ ക്ഷേത്രത്തിൽ നമ്മൾ കാര്യങ്ങൾ പ്രഭാഷണം കേൾക്കാനിരിക്കുകയാണെങ്കിൽ വളരെ ശ്രദ്ധിച്ച് ആദ്യം മറ്റുള്ളവരുമായിട്ട് സംസാരിച്ച് ഡിസ്റ്റർബൻസ്, ശല്യങ്ങളൊന്നും ഉണ്ടാക്കാതെ പ്രഭാഷകന്റെ വാക്കുകൾ സശ്രദ്ധം കേൾക്കുക. പ്രഭാഷണം നടക്കുന്ന ക്ഷേത്രത്തിലോ മുറിയിലോ അകത്തേക്കും പുറത്തേക്കും നടക്കുന്നത് ഒഴിവാക്കണം. ചിലർ തേരാപ്പാര ഇങ്ങനെ നടക്കുക അല്ലെ, പ്രഭാഷണം നടക്കുമ്പോൾ അതൊക്കെ ഒഴിവാക്കുക. ശ്രദ്ധിച്ചിരുന്ന് കേൾക്കുക. അത്തരം രീതി വലിയ അസ്വസ്ഥത ഉണ്ടാക്കുന്നു. കേൾക്കുന്നവർക്കും പിന്നെ പ്രഭാഷണം അവതരിപ്പിക്കുന്ന ആളിന് അസ്വസ്ഥത ഉണ്ടാക്കുന്നു. മാതാപിതാക്കൾ കുട്ടികളെ നിയന്ത്രിക്കുന്ന, ഇതൊക്കെ മുമ്പ് നമ്മൾ പറഞ്ഞതാണ്. ക്ഷേത്രത്തിലൊക്കെ എങ്ങനെ പെരുമാറണം എന്നുള്ളതിൽ നമ്മൾ പറഞ്ഞതാണ്. കുട്ടികളെ ക്ഷേത്രത്തിലും പിന്നെ ഹാളിലും ഒക്കെ കുട്ടികളെ ഓടിച്ചാടി നടക്കാനായിട്ട് അനുവദിക്കരുത്. അവരെന്ത് ചെയ്യണം, ഒരു സ്ഥലത്ത് അകലം പാലിച്ചുകൊണ്ട് അവരെ പരിചരിക്കണം. എന്ന് വെച്ചാൽ പ്രഭാഷണത്തിനും കേൾക്കുന്നവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാത്ത തരത്തില് കുട്ടികളെ മാനേജ് ചെയ്യണം. പ്രസക്തവും യോജ്യവുമായ ചോദ്യങ്ങൾ എളിമയോടെയാണ് ചോദിക്കേണ്ടത്. അപ്പൊ ഇത് ഭാഗവതത്തിൽ പറയുന്ന ഗുരുവിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, അതേപോലെ തന്നെ ക്ലാസ് കേൾക്കാൻ വരുന്ന ഒരാളിന്റെ ഗുണങ്ങൾ എന്തൊക്കെയായിരിക്കണം. ശിഷ്യരൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ഭക്തർ അല്ലെ, ഭക്തരുടെ ഗുണങ്ങൾ എന്തൊക്കെയായിരിക്കും എന്നാണ്. അപ്പൊ ചോദ്യം ചോദിക്കാൻ വേണ്ടി ചോദ്യം ചോദിക്കരുത്. വിഷയവുമായിട്ട് ബന്ധപ്പെടാത്ത അനാവശ്യ ചോദ്യങ്ങൾ ചോദിക്കും ചിലരല്ലേ, അത് പാടില്ല. പിന്നെ വലിച്ചു നീട്ടി ചോദിക്കുന്ന ഒരു സ്വഭാവമുണ്ട്, അതും പാടില്ല. നമുക്ക് പ്രസക്തമായിട്ടുള്ള കാര്യം ഡയറക്റ്റ് അത് വരുന്ന തരത്തിൽ വേണം നമ്മൾ ചോദിക്കാനെന്നാണ്. അപ്പൊ ഏറ്റവും യോജിച്ച തരത്തിലുള്ള ചോദ്യമായിരിക്കണം ചോദിക്കേണ്ടത്. അവതരിപ്പിക്കുന്ന വിഷയവുമായിട്ട് ചേർന്നുള്ള, അതേപോലെ എളിമയോടെ വേണം ചോദിക്കാൻ. വിനയപൂർവ്വമാണ് ചോദിക്കാനായിട്ട്. ചിലര് ചോദിക്കുന്ന അടിക്കാൻ പോകുന്ന പോലെ അല്ലെ, അങ്ങനെയൊന്നും പാടില്ല. ഗുരുവിനെ ബഹുമാനിച്ചുകൊണ്ടാണ് നമ്മൾ ചോദ്യം ചോദിക്കുന്നത്. ഗുരു എന്ന് പറഞ്ഞു ഭഗവാന്റെ പ്രതിനിധിയാണല്ലേ. അപ്പൊ വ്യാസപീഠത്തിലാണ് ഗുരുവിനെ ഇരിക്കുന്നത്. നമ്മൾ വ്യാസപീഠമാണ്. വ്യാസപീഠം എന്ന് പറഞ്ഞാലാണ് ശ്രീമദ് ഭാഗവതം രചിച്ച വ്യാസ മഹർഷിയാണ് അല്ലെ, ആചാര്യനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഇരിപ്പിടത്തിലാണ് നമുക്ക് പ്രഭാഷണം നടത്തുന്ന ആചാര്യനെ നമ്മൾ ഇരുത്തുന്നത്. അപ്പൊ വ്യാസപീഠത്തിൽ ഇരുത്തുമ്പോൾ നമ്മൾ അത്രയും ബഹുമാനം ആ സ്ഥാനത്തിന് ആ വ്യക്തിക്കും കൊടുക്കണം എന്നുള്ളതാണ്. ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഒരാളുടെ ഉദ്ദേശം സ്വന്തം അറിവിനെ കുറിച്ച് മറ്റുള്ളവര് മതിപ്പുളവാക്കുക എന്നായിരിക്കരുത്. ചിലരങ്ങനെയുണ്ട്, എനിക്ക് ഇന്നതൊക്കെ അറിയാം എന്ന തരത്തിൽ അത് മറ്റുള്ളവരെ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു രീതി. അപ്പൊ അറിഞ്ഞു വെച്ചിട്ട് തന്റെ പാണ്ഡിത്യം വിളമ്പുക എന്ന് നമ്മൾ പറയില്ല. അങ്ങനെ അതിനു വേണ്ടി ചോദ്യങ്ങൾ ചോദിച്ച് ഗുരുവിന് സമയവും മറ്റുള്ളവരുടെ വിലയേറിയ സമയം നഷ്ടപ്പെടുത്തരുത് എന്നാണ്. അപ്പൊ ഡയറക്റ്റ് ആയിട്ട് ചെറിയ രീതിക്ക് പ്രസക്തമായിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമേ ചോദ്യത്തില് ചോദിക്കാവൂ. അതും ബഹുമാനപൂർവ്വമായിരിക്കണം ചോദിക്കേണ്ട. ഭക്തർ ദിവസവും ശീല പ്രഭുപാദന്റെ പുസ്തകങ്ങൾ വായിക്കണം. അപ്പൊ മറ്റു ബുക്കുകൾ വായിക്കരുതെന്ന് പറയുന്നത് എന്താണ്? മറ്റും നമുക്ക് വേറെ ഭൗതികമായിട്ടുള്ള ബുക്കുകൾ, നമുക്ക് ആവശ്യമുള്ള ബുക്കുകൾ നമ്മൾ വായിക്കണമെന്നുണ്ടെങ്കിൽ വായിക്കാം.
ഭഗവാനുമായിട്ട് ബന്ധപ്പെടുന്ന കാര്യങ്ങളാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ശ്രീല പ്രഭുപാദരാണ് ഏതാണ് ആസിറ്റീസ് യഥാരൂപത്തിൽ എഴുതിയിരിക്കുന്നത് അല്ലെ. അപ്പൊ ഭഗവാനിൽ നിന്ന് കൈമാറി വന്ന വാണിയാണ് പ്രഭുപാദർ എന്താണ് ഭഗവത്ഗീത യഥാരൂപം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതേപോലെ തന്നെ ഭാഗവതം യഥാരൂപം പോലെയാണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ അതൊക്കെയാണ് വായിക്കേണ്ടത്. അതിന്റെ ചെറിയ ബുക്കുകൾ പ്രഭുപാദർ ധാരാളം എഴുതിയിട്ടുണ്ട്. ഈ വലിയ കാര്യം വായിച്ചു തീർക്കാൻ നമുക്ക് സമയം കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ച് ഏതാണ് ചെറിയ ബുക്കുകളായിട്ട് ഇതിൽ പറയുന്ന തത്വങ്ങൾ തന്നെ കാര്യങ്ങൾ തന്നെ ചെറിയ ബുക്കുകളിലായിട്ട് ഉപദേശാമൃതം, ഉദാത്തം, കൃഷ്ണാവബോധം, നിരുപമ സമ്മാനം, അങ്ങനെ ധാരാളം ബുക്ക്. ഭഗവത്ഗീതയുടെ നമ്മൾ ഫ്രണ്ടിലെ പേജ് നോക്കുമ്പോൾ അവതാരികയ്ക്ക് മുമ്പായിട്ടാണെന്ന് തോന്നുന്നു പ്രഭുപാദരുടെ ബുക്കുകളുടെ ഒരു ലിസ്റ്റ് കാണും. അപ്പൊ അതില് നമുക്ക് ഇഷ്ടപ്പെടുന്ന ബുക്കുകൾ നമുക്ക് എടുത്ത് വായിക്കാം. അതിന് കുറച്ച് സമയം മതി. നമ്മളിവിടെ റീഡിങ് ക്ലാസ് ഉണ്ടായിരുന്നു, 11 മണി മുതൽ വായിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ എല്ലാ ബുക്കുകളും ഒരുവിധം വായിച്ചു കഴിഞ്ഞു. പിന്നെ വായിക്കാനുള്ളത് ചൈതന്യ ചരിതാമൃതം മാത്രമേ ഉള്ളൂ. അത് ചെറിയ ബുക്ക് വായിച്ച് വലിയ ബുക്ക് 9 വോളിയമുള്ള ബുക്ക് അതാ ഇനി വായിക്കാനുള്ളൂ. ബാക്കി എല്ലാ ബുക്കുകളും നമ്മൾ ഒരു റൗണ്ട് വായിച്ചു കഴിഞ്ഞതാണ്. അപ്പൊ പ്രഭുപാദരുടെ ബുക്ക് തന്നെ വായിക്കാൻ ഇഷ്ടം പോലെ ഉണ്ട്. മറ്റു ഗുരുക്കന്മാർ എഴുത്തുകാരുടെ ബുക്ക് വായിക്കണ്ടെന്ന് പറയുന്നത് അവര് വളച്ചൊടിച്ചായിരിക്കും എഴുതിയിരിക്കുക അല്ലെ. യഥാർത്ഥ തത്വത്തിന് അവരുടെ സ്വന്തം വ്യാഖ്യാനങ്ങൾ കൊടുത്തായിരിക്കും എഴുതിയിരിക്കുന്നത്. അത് വായിച്ചാൽ നമുക്ക് സംശയങ്ങൾ കൂടത്തേ ഉള്ളൂ. ഭഗവാനെ കുറിച്ച് യഥാർത്ഥ ജ്ഞാനം ലഭിക്കാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ടാണ് ശ്രീല പ്രഭുപാദരാണെങ്കിൽ തൻ്റെ ഗുരുക്കന്മാരുടെ എല്ലാം ബുക്കുകളെല്ലാം വായിച്ച് അതിൽ നിന്നാണ് ഭാവാർത്ഥമൊക്കെ എഴുതിയിട്ടുള്ള പലതിനും. അപ്പൊ അതിനെ ബേസ് ചെയ്തിട്ടാണ് ചെറിയ ബുക്കുകൾ വന്നിരിക്കുന്നത്. ഇസ്കോണിൽ ഇല്ലാത്ത ലേഖകരുടെ പുസ്തകങ്ങൾ ഒഴിവാക്കണം. ആധ്യാത്മികമായിട്ടുള്ള ബുക്കുകൾ വായിക്കുന്നെങ്കിൽ നമ്മൾ ഉറപ്പായിട്ട് വായിക്കണം എന്നുള്ളതാണ്. അത് വായിക്കുമ്പോൾ ഇസ്കോണിലുള്ളവരുടെ ബുക്കുകളാണ് നമ്മൾ വായിക്കേണ്ടത്. വായന ഗൗരവമുള്ളത് ശ്രദ്ധയോടും വ്യവസ്ഥാപിതമായും ചെയ്യണം എന്നാണ് പറയുന്നത്. വായന ഗൗരവമുള്ളതായിട്ട് എന്ന് വെച്ചാൽ നമ്മളത് വളരെ ശ്രദ്ധയോടെ മനസ്സിലാക്കാനായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് ശ്രദ്ധയോടെ ബഹുമാനത്തോടെ അല്ലെ ഭക്തിയോടെ ശ്രദ്ധയോടെയൊക്കെയാണ് വായിക്കേണ്ടത്. സ്ഥിരമായിട്ട് വായിക്കുകയും വേണം. ഒരു നോവൽ വായിക്കുന്നത് പോലെ ആകസ്മികമായിട്ടല്ല വായിക്കേണ്ടത്. ഹരേ കൃഷ്ണ. നമുക്ക് ഇവിടെ നിർത്താമോ? സമയമായി. ക്ലാസ് ഉണ്ടല്ലോ അല്ലെ? അടുത്ത ക്ലാസ് ഉണ്ട്, അതുകൊണ്ട് നിർത്താം. വാഞ്ചകൽപത രൂപശ്ച കൃപാ സിന്ധുഭേ എന്ന് വെച്ചാൽ പരിധാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ. ശ്രീല പ്രഭുപാദർ കി ജയ. ഗുരു മഹാരാജ് കി ജയ. നിരാഗവര പ്രേമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ.